ഹായ് ഓൾ, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. എല്ലാവർക്കും ആൻസി ടെക് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കേരള PSCയുടെ ജൂനിയർ ഇൻസ്ട്രക്ടർ പ്ലംബർ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സോ അതിൻ്റെ ഓൺലൈൻ ക്ലാസ്സസ് നമ്മൾ വെനസ്ഡേ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് എൻ്റെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ ഓൺലൈൻ ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. ടെലഗ്രാമിലാണ് നമ്മുടെ ക്ലാസ് വരുന്നത്. തിയറി റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്, ലൈവ് ഒന്നുമില്ല. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഏത് ടൈമിങ്ങിലും കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ PDF നോട്ട്സും ഉണ്ട്. ഓരോ ടോപ്പിക് കഴിയുമ്പോൾ ടോപ്പിക് വൈസ് MCQ ക്വസ്റ്റ്യൻസും ഓരോ മൊഡ്യൂൾ കഴിയുമ്പോൾ എക്സാംസും ഉണ്ടായിരിക്കും. സോ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ: the water closet having an integral part of trap S and P type outlet have a water seal size of okay, ഒരു വാട്ടർ ക്ലോസറ്റ് ഉണ്ട്, having an integral part of S trap and P type outlet ആണ്. having a water seal, അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? 25 ആണോ, 50 ആണോ, 75 ആണോ, 100 ആണോ? ഇറ്റ് ഈസ് ഓപ്ഷൻ C ആണ്. ഇത് 75 mm ആണ്. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ: വിച്ച് ടൈപ്പ് ഓഫ് ടാപ്പ് ഈസ് യൂസ്ഡ് ഫോർ ഹോട്ട് ആൻഡ് കോൾഡ് വാട്ടർ പൈപ്പ് ലൈൻ ഇൻ എ സിസ്റ്റം? ഏത് ടൈപ്പ് ആയിരിക്കും? അപ്പോൾ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് നമ്മൾ തിയറിയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ വിച്ച് ടൈപ്പ് ഓഫ് ടാപ്പ് ഈസ് യൂസ്ഡ് ഫോർ ഹോട്ട് ആൻഡ് കോൾഡ് വാട്ടർ പൈപ്പ് ലൈൻ ഇൻ എ സിസ്റ്റം? സ്റ്റോപ്പ് കോക്ക് ആണോ, 2 or 3 in മിക്സർ ടാപ്പ് ആണോ, 1 in 1 മിക്സർ ആണോ, ഡയറക്റ്റ് മിക്സ് ഓഫ് ദി OHT ആണോ? ഏത് ടൈപ്പ് ഓഫ് ടാപ്പ് ആണ് ഈസ് യൂസ്ഡ് ഫോർ ഹോട്ട് ആൻഡ് കോൾഡ് വാട്ടർ പൈപ്പ് ലൈൻ സിസ്റ്റം? ഏതിലായിരിക്കും? ഇറ്റ് ഇസ് ഓപ്ഷൻ B ആണ്. 2 or 3 in മിക്സർ ടാപ്പ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ: കോള ജോയിൻസ് ഷോൾ ബി ഫിനിഷ്ഡ് ഓഫ് വിത്ത് എ ഫില്ലറ്റ് സ്ലോപ്പിംഗ് അറ്റ് എ സർഫസ് ആംഗിൾ ഓഫ് കോളാർ ജോയിൻ. നമ്മൾ ജോയിൻസിനെ കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട്. കോളാർ ജോയിൻ ഷോൾ ബി ഫിനിഷ്ഡ് ഓഫ് വിത്ത് എ ഫില്ലറ്റ് സ്ലോപ്പിംഗ് അറ്റ് എ സർഫസ് ആംഗിൾ ഓഫ് എത്ര ഡിഗ്രി ചരിച്ചായിരിക്കും സ്ലോപ്പിംഗ് കൊടുക്കുന്നത്? 45 ഡിഗ്രി. സീവർ പൈപ്പ് മേ ഹാവ് ടു ബി ലേഡ് അണ്ടർ ദി കണ്ടീഷൻ ഓഫ്. സീവർ പൈപ്പിനെ കുറിച്ചൊക്കെ നമ്മൾ തിയറിയിൽ വളരെ ഡിഫൈൻഡ് ആയിട്ട് പഠിക്കുന്നുണ്ട്. സീവർ പൈപ്പ് മേ ഹാവ് ടു ബി ലേഡ് അണ്ടർ ദി കണ്ടീഷൻ ഓഫ് ക്യൂഷൻ ആണോ, ട്രെഞ്ച് ആണോ, ലെങ്ത് ആണോ, ത്രെഡിങ് ആണോ? ട്രെഞ്ച്. അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ: എ ഡിവൈസ് യൂസ്ഡ് ഇൻ കിച്ചൺ സെർവിങ് ഹോട്ടൽ ഡൈനിങ് റൂംസ് ക്ലബ് ഹൗസസ് ആൻഡ് റെസ്റ്റോറൻറ്റ് ഈസ്. ഏത് ഡിവൈസ് ആയിരിക്കും? ഗ്രീസ് ബേസിനാണോ, യാർഡ് ബേസിനാണോ, ഗ്യാരേജ് ബേസിനാണോ, ഓയിൽ ക്യാച്ച് ബേസിനാണോ? ഇറ്റ് ഈസ് ഓപ്ഷൻ A ആണ്, ഗ്രീസ് ബേസിൻ. ഓക്കെ, അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ: ഇനി ഹോട്ട് വാട്ടർ സിസ്റ്റം എക്സ്പാൻഷൻ ഓർ വെൻറ്റ് പൈപ്സ് ആർ ഇൻസ്റ്റാൾഡ് ഓൺ ദി സിലിണ്ടർ ആൻഡ് ബോയിലർ ബിക്കോസ് ദേ. അപ്പോൾ ഇനി ഹോട്ട് വാട്ടർ സിസ്റ്റം എക്സ്പാൻഷനിൽ അല്ലെങ്കിൽ വെൻറ്റ് പൈപ്സ് ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഓൺ ദി സിലിണ്ടർ അല്ലെങ്കിൽ ബോയിലർ ബിക്കോസ് ദേ. എന്തുകൊണ്ടാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്? ബിക്കോസ് ദേ പ്രിവെൻറ്റ് എയർ ലോക്ക് ആണോ, സ്റ്റോപ്പ് ബിൽഡപ്പ് ഓഫ് ലൈം ആണോ, സപ്ലൈ കോൾഡ് വാട്ടർ ആണോ, റിലീസ് എക്സസ് സ്റ്റീം ആൻഡ് വാട്ടർ അത് റിലീസ് ചെയ്യുന്നതുകൊണ്ടാണ്. റിലീസ് എക്സസ് സ്റ്റീം, എക്സസൈസ് പറഞ്ഞ സ്റ്റീമും വാട്ടറും റിലീസ് ചെയ്യും. അടുത്ത ക്വസ്റ്റ്യൻ: ദ പമ്പ് അറ്റാച്ച്ഡ് വിത്ത് ഇമ്പല്ലർ ആൻഡ് പമ്പ്. ഏത് പമ്പായിരിക്കും? മോണോ ബ്ലോക്ക് പമ്പ്. അടുത്ത ക്വസ്റ്റ്യൻ: ഫോർ കട്ടിംഗ് തിൻ ട്യൂബിംഗ് ദ മോസ്റ്റ് സ്യൂട്ടബിൾ പിച്ച് ഓഫ് ദി ഹാക്സോ ബ്ലേഡ് ഈസ്. ഫോർ കട്ടിംഗ് തിൻ ട്യൂബിംഗ് ദ മോസ്റ്റ് സ്യൂട്ടബിൾ പിച്ച് ഓഫ് ദി ഹാക്സോ ബ്ലേഡ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇറ്റ് ഓപ്ഷൻ B 0.8 mm ആണ്. ദ ഹോസ് പൈപ്പ് ഫോർ ദി ഓക്സിജൻ ലൈൻ ഈസ്. ബ്ലാക്ക് ആണോ, മെറൂൺ ആണോ, റെഡ്? ഇറ്റ് ഇസ് ബ്ലാക്ക് ആണ്. ഡുവൽ സിസ്റ്റം ഓഫ് ഡിസ്ട്രിബ്യൂഷൻ മീൻസ്. ഡുവൽ സിസ്റ്റം ഓഫ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് വെച്ചാൽ എന്താണ്? അപ്പോൾ ഇതിൽ ഏതാ? കണ്ടിന്യൂസ് സപ്ലൈ സിസ്റ്റം ആണോ, പമ്പിംഗ് ആൻഡ് ഇൻ്റർമീഡിയറ്റ് സിസ്റ്റം ആണോ, ഗ്രാവിറ്റി ആൻഡ് പമ്പിംഗ് സിസ്റ്റം ആണോ, ഗ്രാവിറ്റി ആൻഡ് കണ്ടിന്യൂസ് സിസ്റ്റം? ഇറ്റ് ഇസ് ഓപ്ഷൻ C ഗ്രാവിറ്റി ആൻഡ് പമ്പിംഗ് സിസ്റ്റം ആണ്, ഡുവൽ സിസ്റ്റം ഓഫ് ഡിസ്ട്രിബ്യൂഷൻ. അടുത്ത ക്വസ്റ്റ്യൻ: ദ സ്പേസ് ബിറ്റ്വീൻ ദ ടീത്ത് ഓഫ് എ ഹാക്സോ ഈസ് കോൾഡ്. ഗള്ളറ്റ് ആണോ, കേർട്ട് ആണോ, ഫ്ലാങ്ക് ആണോ, പിച്ച്? ഇറ്റ് ഇസ് ഗില്ലറ്റ്. വിച്ച് ബോണ്ട് ഈസ് കോമൺലി യൂസ് ഇൻ ദ ബോണ്ട്? ഏതാണ്? ഇംഗ്ലീഷ് ബോണ്ട്. ദ ക്ലിയറൻസ് ആംഗിൾ ഓഫ് എ ഡ്രിൽ 8 degree to 12 degree ആണ് ക്ലിയറൻസ് ആംഗിൾ ഓഫ് എ ഡ്രിൽ. വാട്ട് ഈസ് യൂഷ്വലി ദ ഇൻക്ലൂഡഡ് ആംഗിൾ ഓഫ് എ കോണിക്കൽ പോയിന്റ് ഓഫ് എ സ്ക്രിബർ? എത്രയായിരിക്കും ഇൻക്ലൂഡഡ് ആംഗിൾ ഓഫ് എ കോണിക്കൽ പോയിന്റ് ഓഫ് എ സ്ക്രിബർ എന്ന് പറഞ്ഞാൽ എത്ര ഡിഗ്രി? ഇറ്റ് ഇസ് 15 degree. 1 Pascal ഈസ് ഈക്വൽ ടു 1 Newton per meter square ആണ്. ഫെറസ് മെറ്റൽ ഈസ് എൻ അലോയ് ഓഫ്. ഫെറസ് മെറ്റൽ ഈസ് എൻ അലോയ് ഓഫ്. എന്തിൻ്റെയൊക്കെ അലോയ് ആണ് ഫെറസ് മെറ്റൽ എന്ന് പറയുന്നത്? ഇറ്റ് ഈസ് അയൺ ആൻഡ് കാർബൺ. അടുത്ത ക്വസ്റ്റ്യൻ: ഇൻ വിച്ച് പൈപ്സ് ആർ യൂസ്ഡ് ഇൻ വാട്ടർ പ്രൊവൈഡിങ് പ്ലാന്റ്സ്? വാട്ടർ പ്രൊവൈഡിങ് പ്ലാന്റ്സിൽ ഏത് പൈപ്പാണ് ഉപയോഗിക്കുന്നത്? CI പൈപ്പാണ് വാട്ടർ പ്രൊവൈഡിങ് പ്ലാന്റ്സിലൊക്കെ യൂസ് ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ: കാസ്റ്റ് അയൺ ഈസ് യൂസ്ഡ് ഫോർ മാനുഫാക്ചറിങ് മെഷീൻ ബെഡ് ബിക്കോസ്. മാനുഫാക്ചറിങ് മെഷീൻ ബെഡ്സിൽ കാസ്റ്റ് അയൺ യൂസ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ്? കാരണം അത് മോർ കംപ്രസീവ് സ്ട്രെസ് ഒക്കെ അതിന് റെസിസ്റ്റ് ചെയ്യാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ: എ ഡിവൈസ് ഇൻസ്റ്റാൾ ഇൻ എ ഡ്രെയിനേജ് സിസ്റ്റം ടു പ്രിവെൻറ്റ് റിവേഴ്സ് ഫ്ലോ. വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റൻ ആണ്. എ ഡിവൈസ് ഇൻസ്റ്റാൾ ഇൻ ഡ്രെയിനേജ് സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഡിവൈസ് ടു പ്രിവെൻറ്റ് റിവേഴ്സ് ഫ്ലോ തടയാൻ വേണ്ടി. ഇറ്റ് ഈസ് ബാക്ക് വാട്ടർ വാൽവ്.
അടുത്ത ക്വസ്റ്റ്യൻ, ഇൻ മെട്രിക് മൈക്രോമീറ്റേഴ്സ് വാട്ട് ഈസ് ദ പിച്ച് ഓഫ് ദി സ്പിൻഡിൽ ത്രെഡ്? ഇൻ മെട്രിക് മൈക്രോമീറ്റേഴ്സിൽ വാട്ട് ഈസ് ദ പിച്ച് ഓഫ് ദി സ്പിൻഡിൽ ത്രെഡ്? ഇറ്റ് ഇസ് എത്രയാണ്? 0.5 mm ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് 20 ക്വസ്റ്റ്യൻസ്. വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. സോ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ പഠിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ലാസ്സിന് ജോയിൻ ആവുക. നമ്മൾ വെനസ്ഡേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമ്മൾ മീറ്റർ റീഡറിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 150ഓളം സ്റ്റുഡൻസ് നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു. കുറേ പേർക്ക് എക്സാം വളരെ ഈസി ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ നമ്മുടെ ജൂനിയർ ഇൻസ്ട്രക്ടർ പ്ലംബറിൽ സെയിം സിലബസ് തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് അത് നല്ലതുപോലെ പ്രിപ്പയർ ചെയ്യാൻ നല്ലൊരു പോസ്റ്റാണ് ജൂനിയർ ഇൻസ്ട്രക്ടർ. നമ്മുടെ ITA അതിൻ്റെ ക്വാളിഫിക്കേഷൻ വന്നിട്ട് ITA പ്ലംബിംഗ് കഴിഞ്ഞവർക്കും വിത്ത് എക്സ്പീരിയൻസ്, പിന്നെ നമ്മുടെ BTech സിവിൽ, BTech മെക്കാനിക്കൽ ഡിപ്ലോമ, ഇവർക്കൊക്കെ ഈ ഒരു പോസ്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും. നല്ല സാലറി സ്കെയിലുള്ളൊരു പോസ്റ്റാണ്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യൂ. ഓക്കെ, താങ്ക് യു.